ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ നമ്മളെ വല്ലാണ്ട് വലയ്ക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ മുതൽ വയസ്സായവർ വരെ എല്ലായിടത്തും പനിയും ജലദോഷവും തൊണ്ടവേദനയും ഒക്കെ തന്നെ. ഇതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം കിട്ടാൻ നമുക്കൊരു കഷായം അല്ലെങ്കിൽ നല്ലൊരു ഡ്രിങ്ക് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഒരു പിടി തുളസിയിലയും 3 പനിക്കൂർക്കയിലയും 1/2 സ്പൂൺ ജീരകവും 5 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 10 കുരുമുളകും കൂടി നന്നായിട്ട് ഒരു ഇടികല്ലിലിട്ട് ഇടിച്ചെടുക്കുക. ഒരു പാത്രത്തിൽ 2 ഗ്ലാസ് വെള്ളം എടുത്ത ശേഷം അതിലേക്ക് ഇടിച്ച മിശ്രിതവും 1 നുള്ളു ഉപ്പും 1 നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെട്ടി തിളപ്പിക്കുക. 2 ഗ്ലാസ് വെള്ളം 1 ഗ്ലാസ് ആയി കഴിഞ്ഞാൽ അതിനെ അരിച്ചെടുത്ത് ഇളം ചൂടോട് കൂടിയിട്ടൊന്ന് കുടിച്ചു നോക്കൂ. നമ്മുടെ ഈ അസുഖങ്ങളൊക്കെ മാറുന്നു മാത്രമല്ല, നമുക്ക് ഇതൊക്കെ വരുന്നത് ഒരുവിധം തടയാനും സാധിക്കും. ആഴ്ചയിൽ 3-4 ദിവസം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒന്ന് കുടിച്ചു നോക്കൂ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് പോണേ.